സുഹൃത്തുക്കളെ, ഞാൻ പലപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമാണ്, ഈ സീരിയൽ നടിമാർക്ക് ശമ്പളം കിട്ടാറില്ലേ? അതായത് അവർ പല തരത്തിലും പല കേസുകളിലും ചെന്ന് പെടുന്നത് കാണാം. അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കുന്നത്, ഇവർക്കെന്താണ് ഇത്ര ചെലവ്, ഇവർക്കെന്താണ് ശമ്പളം കിട്ടുന്നില്ലേ, ഇവർക്ക് പൈസ കൊടുക്കുന്നില്ലേ എന്നുള്ള എൻ്റെ ഒരു ചോദ്യമുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു സുഹൃത്തിനോട് ചോദിച്ചു, അല്ല സഹോദര, ഇതെന്താ സീരിയൽ നടിമാർ ഈ ഹണി ട്രാപ്പിലും അതുപോലെ തന്നെ ചില കടപ്പറ ഇതിലൊക്കെ വന്ന് പെടുന്നത് എന്തുകൊണ്ടാണെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇതാണ്, അതായത് ഒരു അഭിനയം ഇല്ലാത്തവരായി കഴിഞ്ഞാലും ഇച്ചിരി സൗന്ദര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പിടിച്ചു നിൽക്കാം സീരിയലിൽ. അത് കഴിഞ്ഞതിൽ പിന്നെ ആ എപ്പിസോഡ് വിജയിച്ചു കഴിഞ്ഞാൽ ഇവർ ഭാഗ്യവതിയാണ്. വിജയിച്ചിട്ടില്ലെങ്കിൽ ഇവർക്ക് ഏറ്റവും വലിയ നരകം ആ സീരിയലായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ശമ്പളം കുത്തനെ കുറയും. ചിലപ്പോൾ 2000 വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നടി സീരിയലിൻ്റെ റേറ്റിംഗ് കുറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ 1000 ആയിരിക്കും കിട്ടുക. ആ 1000 കൊണ്ട് പിന്നെ തൃപ്തിപ്പെടേണ്ടി വരും. അതുമാത്രവുമല്ല, ഒരു എപ്പിസോഡിലിട്ട സാരി മറ്റൊരു എപ്പിസോഡിലിടാൻ കഴിയില്ല പോലും. അതായത് തുണികളൊക്കെ ഇവർ തന്നെ സ്വന്തമായിട്ട് വാങ്ങിക്കണം. ഇവർക്ക് അത്രയും ചെലവാണ്, ഓരോ ദിവസവും ഇവർക്ക് അത്രയും ചെലവാണ്. നമ്മളൊക്കെ ഈ സ്വീകരണ മുറികളിൽ കിടന്നിട്ട് ഇവരുടെ ആ പളവളത്ത സാരിയും അതുപോലെ തന്നെ ഇവരുടെ ആ ഒരു മേക്കപ്പെട്ട മുഖവും ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഇവരൊക്കെ വളരെയധികം സന്തോഷവതികളാണ്, ഇവരൊക്കെ നല്ല ജീവിതമാണ് എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ചില സെറ്റിലൊക്കെ സീരിയൽ നടിമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒത്തിരി കഷ്ടപ്പാടാണ്, ഭയങ്കരമായിട്ടുള്ള കഷ്ടപ്പാടാണ്. കാരണം സാമ്പത്തികം തന്നെ മെയിൻ. നല്ലൊരു ഇതിലായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 2,000-3,000 രൂപയെല്ലാം കിട്ടും കേട്ടോ. അതായത് പ്രശസ്തനായ ഒരു ഡയറക്ടർ പറയുന്നത്, ഏതോ ഒരു സ്ത്രീ അമ്മവേഷങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സ്ത്രീയാണ്, അവർ വിളിച്ച് ചോദിച്ചു, ഒരു ഏതെങ്കിലും സിനിമയിൽ അവസരങ്ങൾ ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹം തിരിച്ചു പറഞ്ഞു, സീരിയലിൽ പോകൂ, ഡെയിലി ഒരു 1000-1500 രൂപയ്ക്ക് കിട്ടത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, വേണ്ട, സീരിയൽ വേണ്ട, അവിടെ പോയാൽ ശരിയാവില്ല, അവിടെ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. കാരണം അവിടെ ഡ്രസ്സുകൾ നമ്മൾ തന്നെ വാങ്ങിക്കണം. അതുമാത്രവുമല്ല, ഒരു എപ്പിസോഡിലിട്ട ഡ്രസ്സ് മറ്റൊരു എപ്പിസോഡിൽ ഇവർ ഇടാൻ വിടില്ല. അപ്പോൾ ചിലവ് നമുക്ക് കൂടുതലാണ്. ഒരു 1500 രൂപ കിട്ടുന്ന ഒരു എപ്പിസോഡിൽ ചിലപ്പോൾ ഇവർക്ക് ചിലവ് അവിടെ എത്തുമ്പോഴേക്ക് 2000 ആയിരിക്കും. 500 ഇവരെ കയ്യിൽ നിന്നാണ് പോവുക. അപ്പം അങ്ങനെയൊക്കെയാണ് ഈ സീരിയൽ നടിമാർ പല കേസുകളിലും ചെന്ന് പെടുന്നത് എന്നാണ് പറയുന്നത്. ഇപ്പോൾ തന്നെ നമ്മൾ കണ്ടില്ലേ, ഈ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഒരു സീരിയൽ സൂപ്പർ ഹിറ്റായിട്ട് ഓടുന്നൊരു സീരിയലാണ്. അതിൻ്റെ അകത്ത് നല്ലൊരു കഥാപാത്രം പിന്നെ അവതരിപ്പിക്കുന്ന ഒരു സ്ത്രീ, ഏകദേശം ഒരു 10-40 വയസ്സ് വരും. നിങ്ങളെല്ലാവരും കണ്ടില്ലേ അവരെ മറ്റേ കോട്ടയത്ത് നിന്ന് മറ്റേ ഇത് ഹണി ട്രാപ്പിൽ പിടിച്ചത്? നമ്മളെല്ലാവരും ഞെട്ടിപ്പോയില്ലേ? കാരണം ഞാനൊക്കെ ഞെട്ടിപ്പോയി, ഇവരെന്തിനാണ് ഈ ഹണി ട്രാപ്പിന് പോകുന്നത്? നല്ലൊരു സീരിയൽ, നല്ല റേറ്റിംഗിൽ ഓടുന്ന സീരിയൽ, ഇത്രയും ശമ്പളം ഇവർ കിട്ടും. ഇവർ മെയിനായിട്ടുള്ളൊരു വേഷമാണ്, എല്ലാ ദിവസവും ഇവർക്ക് ഷൂട്ടും ഉണ്ട്. പക്ഷെ അതല്ല, ഇവരുടെ ചെലവ് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അതാണ്. അങ്ങനെ ആകുമ്പോൾ ഇവരെന്ത് ചെയ്യും? പൈസയുള്ള ഏതെങ്കിലും ഒരാളുടെ അടുത്തേക്ക് പോകും. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഏതെങ്കിലും പിന്നെ അവരുടെ ലൈറ്റ് പോയി ആയാലും അവർ രണ്ടുപേരും ചേർന്നിട്ടാണ് പിന്നത്തെ അഭിനയം. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ ഈ വിഷമഘട്ടങ്ങൾ. പക്ഷെ ഇതിനൊന്നും ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ ഇതിന് ഇടപെടാനോ ഒന്നും ആരുമില്ല. അതായത് ഇതൊരു പിന്നെന്താ പറയേണ്ടത്, എന്നാൽ എന്തെങ്കിലും ഒരു ചിലവ് കുറക്കേണ്ട ഒരു മാർഗം ഓരോ സീരിയലിൻ്റെ പിന്നെ സെറ്റിലും. അതായത് ഒരു സാരിയൊക്കെ അടുത്ത സീരിയലിന് പോലും ഉപയോഗിച്ചുവിടാന്നാണ് പറയുന്നത്. അത്രത്തോളം കളർ കോഡാണ്. അതായത് ചിലപ്പോൾ അവർ കളറൊക്കെ പറഞ്ഞു കൊടുക്കുമായിരിക്കും. ആ പറഞ്ഞു കൊടുക്കുന്ന ആ കളർ തന്നെ വാങ്ങിച്ചു കൊണ്ടുവരേണ്ടി വരും. ഇത് പിന്നെ തിരിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ ആൾക്കാർ എടുക്കൂലല്ലോ. അപ്പോൾ ഈ ചില സീരിയൽ നടിമാരുടെ സാരി ശേഖരം തന്നെ ഏകദേശം 2 ഫ്ലാറ്റ് ഉണ്ട് എന്നാണ് പറയുന്നത്. കാരണം അത്രയും സാരി ശേഖരമാണ്. ഇത് എന്ത് ചെയ്യാനാണ് ഒരു സീരിയൽ കഴിഞ്ഞാൽ? അപ്പം അങ്ങനെയാണ് ഈ സംഭവങ്ങൾ ഇവർക്കിങ്ങനെ പൈസക്ക് ടൈറ്റ് വരുന്നത്. പൈസക്ക് ടൈറ്റ് വരുമ്പോഴാണ് ഇവർ ഇങ്ങനെയുള്ള ഹണി ട്രാപ്പ്, അതുപോലെ തന്നെ എന്താ പറയേണ്ടത്, മറ്റവൻ്റെ കൂടെ പോയിട്ട് ഓനാണെങ്കിൽ മൊബൈലിൽ ഇതെടുക്കും. അത് വേറൊരു ജന്മങ്ങൾ. അതായത് ഈ മൊബൈലിൽ എടുക്കുന്നത്, അതായത് കൂടെ പോയതും പോരാ, അത് കഴിഞ്ഞ് മൊബൈലിൽ ഇതെടുക്കുകയും ചെയ്യും. അപ്പോൾ ചില ആൾക്കാർക്ക് ചോദിക്കോട്ടെ, ഈ സീരിയലിൽ മാത്രമൊന്നുമല്ലല്ലോ, സിനിമയിലും ഇല്ലേ ഇത്? അതായത് ഈ സീരിയലിൽ ക്ലിക്കാകാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്. അതുകൊണ്ടാണ് ഈ പല ആൾക്കാരും പെട്ടെന്ന് സീരിയലിൽ വരുന്നത്. സീരിയലിൽ ഒരു എപ്പിസോഡ് ക്ലിക്കായി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വലിയ നടനായി, പിന്നെയും ചോദിക്കുന്ന പൈസയാന്ന്. നേരെ മറിച്ച് സിനിമയിൽ അതല്ല. സിനിമയിൽ നമ്മൾ എത്തിപ്പെടണമെങ്കിൽ ഒരുപാട് പണിയുണ്ട്. ഈ സീരിയൽ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു സംഭവം ക്ലിക്കായാൽ മതി. ആ സീരിയൽ പിന്നെ എത്ര വേണ്ട ഇപ്പോൾ കാണുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അന്തരിച്ച അദ്ദേഹത്തിൻ്റെ സീരിയൽ ഏകദേശം 1000-1500 എപ്പിസോഡങ്ങാറ്റായി. അപ്പോൾ അതിൻ്റെ അകത്തുള്ള നടിമാർക്കും നടന്മാർക്കെല്ലാം എന്ത് സുഖമാണ്. 1500 എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ഏകദേശം 4 വർഷത്തിനടുക്കായി ഈ ഒരു സീരിയലിൽ തന്നെ.
സ്ഥിരമായിട്ട് എത്രയോ വാങ്ങിക്കുന്നത്? 10,000 15,000 വാങ്ങിക്കുന്ന ആൾക്കാർ വരെയുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ചില സീരിയലിലൊക്കെ നല്ല വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ചില സീരിയലിൽ ഇവർ പൊട്ടി തകർന്നു പോകും. ഇപ്പോൾ ഈ സീരിയലിൽ അഭിനയിച്ചവർ നല്ല കാശുകാരായിട്ടുണ്ടാവും. ഈ ഒരു സീരിയലുണ്ട്. അടുത്ത സീരിയൽ പ്രതീക്ഷിച്ചത്ര വിജയിക്കണമെന്നില്ല. അപ്പോൾ അതിൻ്റെ റേറ്റിംഗ് കുറയുമ്പോൾ ശമ്പളം കുറയും. ശമ്പളം കുറയുമ്പോൾ അവരുടെ തുണീൻ്റെ പൈസ പോലും കിട്ടത്തില്ല. അങ്ങനെയാണ് ഇവർ ചില സമയത്തൊക്കെ കടക്കാറാകുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഹണി ട്രാപ്പിൻ്റെ നമ്മൾ അറിഞ്ഞത് മാത്രമാണ് ഒരു കേസ്. അറിയാതെ ഒരുപാട് കേസുകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. അതായത് പല സ്ഥലങ്ങളിൽ പോയിട്ട് പിടിച്ചവരുണ്ട്, അതുപോലെ പല സ്ഥലങ്ങളിൽ പോകുന്നവരുണ്ട്. പിന്നെ മറ്റൊരു കാര്യം കേട്ടോ, സീരിയലിൽ മാത്രമല്ല സിനിമയിൽ ഇതൊക്കെ നടക്കുന്നുണ്ടെങ്കിലും സിനിമയിൽ എനിക്ക് കുറച്ചുകൂടി മയമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. സിനിമയിൽ എന്ന് പറഞ്ഞാൽ അഡ്ജസ്റ്റ്മെൻറ്റിന് താല്പര്യം ഉണ്ടോയെന്ന് പച്ചക്ക് ചോദിക്കും. താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചാൻസ് ഇല്ല, അത്രയേ ഉള്ളൂ. ഇവിടെ അതല്ല, ഇവിടെ പിന്നെ ഭീഷണിയാണ്. ഒരു സീരിയലിലും ചാൻസ് കിട്ടൂലേ, അങ്ങനെ പേടിച്ചിട്ട് പിന്നെ എല്ലാം വഴങ്ങി കൊടുക്കേണ്ടി വരും. അതാണ്. അപ്പോൾ പല സ്ഥലത്തും ഈ ചൂഷണങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഈ ചൂഷണത്തിനെതിരെ ഇതില്ലാതാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? സ്ത്രീകൾ തന്നെ മുന്നിട്ടിറങ്ങണം. അതാണ് ഇതിൽ അഭിനയിക്കുന്ന സ്ത്രീ പറയുന്നത്. അങ്ങനെയുള്ള പൈസ എനിക്ക് വേണ്ട, അങ്ങനെയുള്ളവ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതവിടെ നിൽക്കും. പക്ഷെ അവർക്ക് ചാൻസ് കിട്ടത്തില്ല, മറ്റുള്ളവർക്ക് കിട്ടും ചാൻസ്. കാരണം ഇത് ഇങ്ങനെയൊക്കെ കൊടുക്കാനും പിന്നെ എല്ലാത്തിനും തയ്യാറായിട്ട് വരുന്ന ഒരു വിഭാഗം ഇഷ്ടം പോലെയുണ്ട്. ഏതെങ്കിലും ഒരു സീരിയലിന് വേണ്ടിയിട്ട് എന്ത് അഡ്ജസ്റ്റ്മെൻറ്റിനും തയ്യാറായിട്ട്. അമ്മ പറയുന്നത് എന്താ, ഞാൻ വരെ അഡ്ജസ്റ്റ്മെന്റ് തയ്യാറാകുന്ന ചില പിന്നെ സീരിയലിൽ ഇപ്പം എന്ന് പറയുന്നതെന്ന്. അത് ഞാൻ പറയുന്നതല്ല. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയിലെ ചില സംവിധായകർ പറയുന്നതാണ്. മുൻകാലത്ത് കുറേ സീരിയലെടുത്ത് ഇപ്പോൾ തിരുവനന്തപുരത്ത് താമസമാക്കിയ ഒരു സിനിമാ സംവിധായകനുണ്ട്. അദ്ദേഹം പല കഥകളുമാണ് പറയുന്നത്. ഇതൊക്കെ നടക്കാത്ത കഥയല്ലല്ലോ, ഇതൊക്കെ സീരിയലിൽ നടന്ന കഥകളാണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന കഥകളാണ്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാർക്കും അഭിഹിതമുണ്ട്. അതാ ഏറ്റവും വലിയ പ്രശ്നം. പല ആൾക്കാരുടെയും കുടുംബ ബന്ധങ്ങളിൽ ചെറിയ വിള്ളലുകൾ വരുന്നുണ്ട്. പല ആൾക്കാരും നല്ല രീതിയിലല്ല കുടുംബ ബന്ധങ്ങൾ പോകുന്നത്. ഇപ്പം ഈ അടുത്ത കാലത്ത് തന്നെ രണ്ട് പിന്നെ എന്താ പറയുക താരമിഥുനങ്ങൾ അവർ പിന്നെ കല്യാണം കഴിച്ചതിന് ശേഷം ഒരു കുട്ടിയായി. അതിനു മുമ്പേ ഒരു വളരെ സ്നേഹവും അതുപോലെ ഫോട്ടോയും റീൽസും ഇതിനൊക്കെ ആയിട്ട് പുറകെ നടക്കലായിരുന്നു. ഇപ്പം രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് ഇരിക്കുക. അപ്പം അതെന്തുകൊണ്ടാണ്? ചെറിയ സംശയങ്ങൾ, ചെറിയ ഈഗോസ്, അതുപോലെ സാമ്പത്തികത്തിൽ വരുന്ന പ്രശ്നങ്ങൾ. അതായത് ചിലപ്പോൾ ഒരു സീരിയൽ കുറയും, ആ സീരിയൽ കുറയുമ്പോൾ സാമ്പത്തികം ഉണ്ടാവില്ല. സാമ്പത്തികം ഇല്ലാണ്ടിരിക്കുമ്പോഴേക്ക് ഇവർക്ക് അണിഞ്ഞൊരുങ്ങി നടക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പിന്നെ സ്ത്രീ ആണെങ്കിൽ അവർക്ക് പെട്ടെന്ന് സീരിയൽ കുറയും, അവർക്ക് സാമ്പത്തികത്തിന് പ്രശ്നമായി. അപ്പോൾ ഇവനുമായിട്ടുള്ള പ്രശ്നങ്ങൾ വരും. അതുപോലെ ഇവന് വേറെ ഏതെങ്കിലും ഗേൾ ഫ്രണ്ട് ഉണ്ടാവും ഏതെങ്കിലും സീരിയലിൽ, അവരെയും മുതലാക്കിക്കൊണ്ട് വെക്കും. അങ്ങനെയൊക്കെയാണ് ഇവരുടെ ദാമ്പത്യ ബന്ധത്തിൽ തന്നെ ഈ ഭയങ്കരമായിട്ട് പ്രശ്നം വരുന്നത്. പിന്നെ മിക്ക ആൾക്കാരെന്ന് പറഞ്ഞാൽ 2 കല്യാണം കഴിച്ചവരായിരിക്കും. അതാണ്, അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മിക്ക ആൾക്കാരും ഒരു കുട്ടി നാട്ടിലും ഉണ്ടാവും, ഒരു കുട്ടി ഒരു കുട്ടി നാട്ടിലൂടെ ഒരു കുട്ടീനെ കല്യാണം കഴിച്ചിട്ടുണ്ടോ? അങ്ങനെയായിരിക്കും. മിക്ക ആൾക്കാർ 2 കല്യാണം കഴിക്കും. ഒന്നിനെ ആദ്യം ഒഴിവാക്കിയതായിരിക്കും, ഒന്ന് പിന്നെ ഈ സീരിയലിലെ ആരെങ്കിലും ആയിരിക്കും. അങ്ങനെയാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ പൈസ പോകുന്നതും. അതുപോലെ ഇവരെ ഇങ്ങനെ എന്താ പറയേണ്ടത്, സീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളിങ്ങനെ കാണുന്നതും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ചു.